എല്ലാവർക്കും FTUMന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ വളരെ കുറഞ്ഞ ചിലവിൽ വാങ്ങാനും വളർത്താനും പറ്റിയ കിളികളെ കുറിച്ചാണ്. വീഡിയോയ്ക്ക് പോകുന്നതിന് മുമ്പ് എല്ലാവരോടും വലിയൊരു നന്ദിയുണ്ട്. നമ്മുടെ FTUMന്റെ യൂട്യൂബ് ചാനൽ 100 സബ്സ്ക്രൈബേഴ്സ് കടന്നിരിക്കുകയാണ്. നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് ഇത്. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. നമ്മൾ ലാസ്റ്റ് ചെയ്തിരുന്ന ഷുഗർ ഗ്ലൈഡേഴ്സിന്റെ വീഡിയോ 3000-ലധികം പേര് കണ്ടു. നല്ല ഫീഡ്ബാക്കാണ് നമുക്ക് നൽകിയിരിക്കുന്നത്. അതിൽ കുറച്ച് പേര് നമുക്ക് ഫേസ്ബുക്കിൽ മെസ്സേജ് അയച്ചിരുന്നു. നിങ്ങളെപ്പോഴും വിലയുള്ള കിളികളുടെ വീഡിയോസ് ചെയ്യാതെ ചെറിയ വില കുറഞ്ഞ കിളികളുടെ വീഡിയോസ് ചെയ്യാനായിട്ട് നമ്മൾ ബഡ്ജീസ് മുതൽ മക്കാവൂസ് വരെ ഇവിടെ വളർത്തുന്നുണ്ട്. പിന്നെ നമ്മൾ ബഡ്ജീസിൻ്റെയും അതുപോലെ ലവബേഴ്സിൻ്റെയൊക്കെ വീഡിയോ ചെയ്യാത്തത് ധാരാളം വീഡിയോസ് യൂട്യൂബിൽ അവൈലബിൾ ആയതുകൊണ്ടാണ്. എങ്കിലും നിങ്ങൾക്ക് വേണ്ട വീഡിയോകൾ കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്ത് നമ്മൾ ചെയ്യുന്നതായിരിക്കും. These skies have a different light. Why noise that keeps me up at night? I can't help but think back to you. I wish that I could find a face that I would recognize. I replay the memory of you. It's been hard, you know I wanted to stay, caught us off guard, but there was no other way. Did you wait? 'Cause I've been counting the days, and I'm calling up to say I'm coming home to you. ഇന്ത്യൻ വൈൽഡ് ലൈഫ് ആക്ട് പ്രകാരം കുറെ ജീവികളെ വളർത്താൻ പാടില്ലാത്തതാണ്. അതായത് നമ്മുടെ നാട്ടിൽ ഉണ്ടായി വളർന്നു വന്ന ജീവികൾ, മൈന, അണ്ണൻ, അതുപോലെ തന്നെ പച്ച കളറുള്ള തത്തയൊക്കെ. അപ്പൊ അതിനൊക്കെ കൂടുതലായിട്ട് നിങ്ങൾ വളർത്താതിരിക്കുക. അത് വലിയൊരു കുറ്റമാണ്. 5 വർഷം വരെ തടവ് കിട്ടാവുന്ന കുറ്റങ്ങളാണ്. നമ്മുടെ വീഡിയോസിൽ കാണുന്നതൊക്കെ ഇതിൽ പെടാത്ത കിളികളും ജീവികളും ആണ്. അപ്പോൾ വളർത്തുന്നത് പ്രത്യേകം ശ്രദ്ധിക്കുക. അത്രയും ജീവികളെ വളർത്താതിരിക്കുക. നമ്മൾ ആദ്യമായിട്ട് പറയുന്നത് നമ്മുടെ നാട്ടിൽ സാധാരണയായിട്ട് കാണപ്പെടുന്ന ലവ് ബേർഡ്സ് എന്ന ബഡ്ജാറിയസിനെ കുറിച്ചാണ്. ഇതിന് നമ്മൾ ബഡ്ജീസ് എന്നും വിളിക്കാറുണ്ട്. ഇവർക്ക് 300 രൂപ മുതൽ 15,000 രൂപ വരെയാണ് മ്യൂട്ടേഷൻ അനുസരിച്ച് വില വരുന്നത്. ഇവരുടെ മ്യൂട്ടേഷനായ ഫാലോ, സ്പാങ്കിൾസ് തുടങ്ങിയവയ്ക്ക് 700 രൂപ മുതൽ 1500 രൂപ വരെ വില വരുന്നുണ്ട്. ബഡ്ജീസിന്റെ വില കൂടിയ മ്യൂട്ടേഷനായ ഷോ ബഡ്ജീസും ഇപ്പോൾ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ഇതിന് 2000 രൂപ മുതൽ 15,000 രൂപ വരെ വില വരുന്നുണ്ട്. നിങ്ങൾ തുടക്കക്കാരാണെങ്കിൽ എപ്പോഴും കുറഞ്ഞ വിലയുള്ള മ്യൂട്ടേഷൻസ് നോക്കുന്നതാണ് നല്ലത്. ഇപ്പൊ നമ്മുടെ മാർക്കറ്റിലൊക്കെ കുറഞ്ഞ, അതായത് 300 രൂപ മുതലുള്ള ബഡ്ജീസുകളൊക്കെ അവൈലബിൾ ആണ്. ഇവരുടെ ഭക്ഷണത്തെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇവർക്ക് കൂടുതലായിട്ട് കൊടുക്കുന്നത് തിനയാണ്. അത് കൂടാതെ പനിക്കൂർക്കല, തുളസി, കണവനാക്ക് തുടങ്ങിയവ ചേർക്കുന്നതും നല്ലതാണ്. തുടക്കക്കാരെ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം, ഇവർ ചെറിയ കിളികളായതുകൊണ്ട് തന്നെ ഇവർക്ക് രോഗപ്രതിരോധ ശേഷി കുറവായിരിക്കും. അപ്പോൾ ഇവര് എപ്പോഴും വെക്കുമ്പോൾ വൃത്തിയുള്ള സ്ഥലങ്ങളിൽ വെക്കാൻ ശ്രമിക്കുക. കൂടുതലും ഉറുമ്പ് വരാത്ത ഇടങ്ങളിൽ വെക്കുക. പിന്നെ ഇവരുടെ വേസ്റ്റ് ഇടയ്ക്കിടയ്ക്ക് മാറ്റി കൊടുക്കുക, അല്ലെങ്കിൽ ഇതിൽ നിന്നൊക്കെ ഇവർക്ക് രോഗങ്ങൾ വരാനായിട്ട് ചാൻസ് ഉണ്ട്. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ഇവരുടെ കുടിവെള്ളം എന്നും മാറ്റണം. ബഡ്ജീസിൽ കൂടുതലായിട്ടും കാണപ്പെടുന്ന രോഗമാണ് വയറിളക്കം. അതായത് നമ്മൾ കൊടുക്കുന്ന പനിക്കൂർക്കല, തുളസി തുടങ്ങിയവയുടെ അളവ് കൂടുമ്പോഴാണ് ഇവർക്ക് കൂടുതലായിട്ടും വയറിളക്കം വരുന്നത്. അപ്പോൾ കൊടുക്കുമ്പോൾ 1-2 ഇലയൊക്കെ കൊടുക്കാൻ ശ്രമിക്കുക. നമ്മുടെ കാലാവസ്ഥയ്ക്ക് അനുയോജ്യമായ കിളികളായതുകൊണ്ട് തന്നെ ഇവരെ വളർത്താനും ബ്രീഡ് ചെയ്യിക്കാനും വളരെ എളുപ്പമാണ്. ബഡ്ജീസിൽ ഫീമെയിലിനും മെയിലിനും തിരിച്ചറിയാനായിട്ട് വളരെയധികം എളുപ്പമാണ്. മെയിലിന്റെ മൂക്കിന് മുകളിൽ വയലറ്റോ നീലയോ നിറം കാണാം.
ഫീമെയിലുകൾക്കാണെങ്കിൽ ഈ നിറം ഉണ്ടാകില്ല. ഇവർക്ക് ബ്രീഡ് ചെയ്യാൻ എപ്പോഴും മൺകുടങ്ങൾ വെച്ച് കൊടുക്കുന്നതാണ് നല്ലത്. ഇവരെ വാങ്ങിക്കുന്ന ഷോപ്പുകളിൽ തന്നെ ഇത് അവൈലബിൾ ആണ്. മറ്റു കിളികളെ അപേക്ഷിച്ച് ഏറ്റവും കൂടുതൽ ബ്രീഡ് ആവുന്നതും ബഡ്ജീസ് തന്നെയാണ്. അതുകൊണ്ട് തന്നെ കുറഞ്ഞ ചിലവിൽ കിളികളെ വളർത്തുന്നവർക്ക് ആദ്യത്തെ ചോയ്സ് എപ്പോഴും ബഡ്ജീസ് തന്നെയാണ്. അടുത്തതായിട്ട് നമ്മൾ പറയുന്നത് ഫിഞ്ചസുകളെ കുറിച്ചാണ്. ബഡ്ജീസിന്റെ പോലെ തന്നെ വളർത്താൻ എളുപ്പമുള്ളവരാണ് ഫിഞ്ചസ്. നമ്മുടെ നാട്ടിലെ കുഞ്ഞു കുരുവികളുടെ പോലെ തന്നെ സാമ്യമുണ്ടെങ്കിലും അവരെക്കാൾ വളരെയധികം ചെറുതാണ് ഫിഞ്ചസുകൾ. 400 രൂപ മുതൽ 40,000 രൂപ വരെ വിലയുള്ള മ്യൂട്ടേഷൻസ് ഉണ്ട്. ഇവരുടെ മ്യൂട്ടേഷൻസിന്റെ ഒരു വീഡിയോ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഉടൻ തന്നെ ചെയ്യുന്നതായിരിക്കും. ഇവരുടെ ഭക്ഷണത്തെ കുറിച്ച് പറയുകയാണെങ്കിൽ ബഡ്ജീസിന്റെ പോലെ തന്നെ തിന തന്നെയാണ് ഇവരുടെയും ഇഷ്ടഭക്ഷണം. ഇവര് ചെറിയ കിളികളായതുകൊണ്ട് തന്നെ ഇവർക്ക് കൂടുതൽ ചൂടായാലും തണുപ്പായാലും പെട്ടെന്ന് രോഗങ്ങൾ വരും. അപ്പൊ എല്ലാവരും നന്നായി ശ്രദ്ധിക്കുക. ഇവർക്ക് ബ്രീഡ് ചെയ്യാനായിട്ട് ചെറിയ ബ്രീഡിംഗ് ബോക്സുകളാണ് വെച്ച് കൊടുക്കേണ്ടത്. നമ്മൾ ഇവരുടെ കൂടിനുള്ളിൽ ചകിരിയുടെ നാരുകൾ ഇട്ട് കൊടുക്കുമ്പോൾ ഇവര് അത് ഉപയോഗിച്ചിട്ടാണ് ബ്രീഡിംഗ് ബോക്സിനുള്ളിൽ കൂട് കൂട്ടുന്നത്. അതിലാണ് ഇവര് മുട്ടയിടുന്നത്. കുറഞ്ഞ വിലയിലുള്ള ഫിഞ്ചസുകൾ നമ്മുടെ നാട്ടിലെ മിക്ക പെറ്റ് ഷോപ്പിലും അവൈലബിൾ ആണ്. തണുപ്പുള്ള സമയങ്ങളിൽ ഇവർക്ക് 40 വാട്ടിന്റെ ബൾബ് കൂടുകളിൽ ഇട്ട് കൊടുക്കുന്നത് ഇവർക്ക് തണുപ്പിനെ പ്രതിരോധിക്കാൻ സഹായിക്കും. മുട്ടയിടാറാവുന്ന സമയത്ത് ഫിഞ്ചസിനായാലും ബഡ്ജീസിനായാലും എഗ് ഫുഡ് കൊടുക്കുന്നത് എപ്പോഴും നല്ലതാണ്. സാധാരണയായി ഗോൾഡിയൻ ഫിഞ്ച്, ഔൾ ഫിഞ്ച്, സൊസൈറ്റി ഫിഞ്ച്, സീബ്ര ഫിഞ്ച്, കട്ട് ത്രോട്ട് ഫിഞ്ചസുമാണ് നമ്മുടെ നാട്ടിൽ കോമൺ ആയിട്ട് കണ്ടുവരുന്ന ഫിഞ്ചസുകൾ. ഇതുകൂടാതെ ധാരാളം വെറൈറ്റീസും മ്യൂട്ടേഷൻസും നമ്മുടെ നാട്ടിൽ കണ്ടുവരുന്നുണ്ട്. അതിനെ കുറിച്ചൊക്കെയുള്ള ഒരു ഡീറ്റെയിൽ വീഡിയോ നമ്മൾ ചെയ്യുന്നതായിരിക്കും. അടുത്തതായി നമ്മൾ പരിചയപ്പെടുന്നത് ആഫ്രിക്കൻ ലവ് ബേർഡ്സിനെയാണ്. പേര് പോലെ തന്നെ ഇവരെയാണ് ശരിക്കും ലവ് ബേർഡ്സ് എന്ന് അറിയപ്പെടുന്നത്. ഫിഞ്ചസിന്റെ കാര്യം പറഞ്ഞതുപോലെ തന്നെ ഇവർക്കും ധാരാളം മ്യൂട്ടേഷൻസും വെറൈറ്റീസും ഒക്കെ നമ്മുടെ നാട്ടിലുണ്ട്. ഇവരുടെ മേലുള്ള മാർക്കിംഗ് അനുസരിച്ചാണ് ഇവരുടെ വില നിശ്ചയിക്കുന്നത്. ഇപ്പോൾ വീഡിയോയിൽ കാണുന്നത് മാസ്ക് വെറൈറ്റിയിൽപ്പെട്ട ആഫ്രിക്കൻ ലവ് ബേർഡ്സിനെയാണ്. മാസ്ക് കൂടാതെ പീച്ച് ഫേസ്, ഫിഷറീസ് തുടങ്ങിയ ബേസ് വെറൈറ്റീസും ഇവയ്ക്കുള്ളിൽ തന്നെ ധാരാളം മ്യൂട്ടേഷൻസും നമ്മുടെ നാട്ടിൽ അവൈലബിൾ ആണ്. ഏറ്റവും കുറഞ്ഞ വെറൈറ്റിയായ ഗ്രീൻ പീച്ച് ഫേസിന് 700 രൂപ മുതലാണ് വില തുടങ്ങുന്നത്. 700 രൂപ മുതൽ 1 ലക്ഷം രൂപ വരെ വിലയുള്ള വെറൈറ്റി മ്യൂട്ടേഷൻസ് ആഫ്രിക്കൻ ലവ് ബേർഡ്സിൽ അവൈലബിൾ ആണ്. ഇവരിൽ ഫീമെയിലിനെയും മെയിലിനെയും തിരിച്ചറിയാനായിട്ട് വളരെയധികം ബുദ്ധിമുട്ടാണ്. എപ്പോഴും വിശ്വസിക്കാവുന്നത് DNA ടെസ്റ്റ് തന്നെയാണ്. അതുകൊണ്ട് തന്നെ DNA കാർഡുകളുള്ള കിളികളെ നോക്കി വാങ്ങുന്നതാണ് നല്ലത്. ബഡ്ജീസിന്റെ പോലെ തന്നെയാണ് ലവ് ബേർഡ്സിന്റെ ബ്രീഡിങ്. മൺകുടത്തിന് പകരം എപ്പോഴും ബ്രീഡിംഗ് ബോക്സ് ഉപയോഗിക്കുന്നതാണ് നല്ലത്. ബഡ്ജീസിന്റെയും ഫിഞ്ചസിന്റെയും പോലെ തന്നെ ലവ് ബേർഡ്സിനും തിന തന്നെയാണ് നമ്മൾ കൂടുതലായിട്ട് കൊടുക്കാറ്. പക്ഷെ ഇവർക്ക് ട്രീറ്റ് പോലെ നമ്മൾ സൂര്യകാന്തി വിത്തും കൊടുക്കാറുണ്ട്. ഇതുകൂടാതെ ഫ്രൂട്ട്സും ചോളവും നമുക്ക് ഇവരുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താം. ചോളം എപ്പോഴും ഇട്ട് കൊടുക്കുമ്പോൾ ഒരു മീഡിയം വലിപ്പത്തിൽ ഇട്ട് കൊടുക്കുക. അത് അവർക്ക് കൊത്തി തിന്നാൻ വലിയ ഇഷ്ടമാണ്. പിന്നെ അത് അവർ ടോയ് പോലെ കളിക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ അവർക്ക് സ്ട്രെസ് ഇല്ലാതാവുകയും ചെയ്യും. പ്രത്യേകം ശ്രദ്ധിക്കുക, ആപ്പിൾ കൊടുക്കുന്നവര് എപ്പോഴും കുരു കളഞ്ഞിട്ട് കൊടുക്കുക. ആപ്പിളിന്റെ കുരുവില് സയനൈഡിന്റെ അംശമുള്ളത് കൊണ്ട് കിളികൾക്ക് അത് വളരെയധികം പൊട്ടയാണ്. അപ്പൊ എല്ലാവരും അത് ശ്രദ്ധിക്കുക. എക്സോട്ടിക് ബേർഡ്സിനെ വാങ്ങിച്ച് വളർത്താൻ ഉദ്ദേശിക്കുന്നവർക്ക് തുടങ്ങാൻ എപ്പോഴും നല്ലൊരു ചോയ്സ് ആണ് ആഫ്രിക്കൻ ലവ് ബേർഡ്സിലെ പീച്ച് വേസ്. ഇവർക്ക് വിലയും കുറവാണ്. മാത്രമല്ല ഇവർ പെട്ടെന്ന് ബ്രീഡ് ആവുകയും ചെയ്യും.
ഇനി നമ്മൾ പറയാൻ പോകുന്നത് കോക്കാടെയിൽസിനെ കുറിച്ചാണ്. ആഫ്രിക്കൻ ലവ് ബേർഡ്സിനെ അപേക്ഷിച്ച് കോക്കാടെയിൽസിന് വലിപ്പം കൂടുതലാണ്. ഇവർ മറ്റു പക്ഷികളിൽ നിന്ന് വ്യത്യസ്തപ്പെടുത്തിയിരിക്കുന്നത് ഇവരുടെ തലയിലെ കിരീടമാണ്. ഇവർക്ക് മറ്റൊരു പ്രത്യേകതയും കൂടിയുണ്ട്. ഇവര് നല്ല രീതിയിൽ ചൂളം വിളിക്കും. ഇവരെ നമ്മൾ ചെറുതിലെ എടുത്ത് ഹാൻഡ് ഫീഡ് ചെയ്ത് വളർത്തിയ നമ്മുടെ ചെറിയ ചെറിയ ശബ്ദങ്ങളൊക്കെ ഇവര് അനുകരിക്കും. ഇവർക്കും തിന തന്നെയാണ് നമ്മൾ കൂടുതൽ കൊടുക്കുന്നത്. വേണമെങ്കിൽ സൂര്യകാന്തി മിക്സ് ചെയ്യാം. പക്ഷെ നമ്മളത് റെക്കമെൻഡ് ചെയ്യില്ല, കാരണം ഇവരിൽ ഫാറ്റ് ഇഷ്യൂസ് കൂടുതലാണ്. ആഫ്രിക്കൻ ലവ് ബേർഡ്സിനായാലും കോക്ടെയിൽസിനായാലും തിന കൂടാതെ തന്നെ പയറുവർഗ്ഗങ്ങൾ മുളപ്പിച്ച് കൊടുക്കുന്നതും നല്ലതാണ്. ആഫ്രിക്കൻ ലവ് ബേർഡ്സിനെ അപേക്ഷിച്ച് ഇവരെ കുഞ്ഞിലെ ഹാൻഡ് ഫീഡ് എടുത്ത് വളർത്തിയാൽ നന്നായി ഇണക്കാൻ കഴിയുന്നവരാണ് കോക്ടെയിൽസ്. കോക്കറ്റെയിൽസ് സാധാരണയായിട്ട് ഗ്രേ കോക്കറ്റെയിൽ, പൈപ്പ് കോക്കറ്റെയിൽ, ലൂട്ടിനോ കോക്കറ്റെയിൽ, പേൾ കോക്കറ്റെയിൽ, സിനമൺ കോക്കറ്റെയിൽ എന്നിങ്ങനെയാണ് മ്യൂട്ടേഷൻസ് വരുന്നത്. ഇതില് ഗ്രേ കോക്കറ്റെയിലിന്റെ കുഞ്ഞുങ്ങൾക്ക് 1500 രൂപ മുതൽ വില വരുന്നുണ്ട്. ഇവരുടെ കൂടിനുള്ളിൽ നല്ലൊരു ബ്രീഡിംഗ് ബോക്സ് വെച്ച് കൊടുത്താൽ ഇവർ നല്ല രീതിയിൽ ബ്രീഡാവും. ഇവരുടെ പ്രത്യേകത ഇവർ നല്ല രീതിയിൽ കുഞ്ഞുങ്ങളെ നോക്കുകയും ചെയ്യും. കോക്കറ്റെയിൽസിൽ ഫീമെയിലിനും മെയിലും തിരിച്ചറിയാനായിട്ട് എപ്പോഴും ചൂളടിക്കുന്നവരാണെങ്കിൽ അത് മെയിലും, അഡൾട്ട് ആയതിനു ശേഷം ചിറുകിനടിയിൽ പുള്ളി ഉണ്ടെങ്കിൽ അത് ഫീമെയിലും ആയിട്ടാണ് കണക്കാക്കുന്നത്. നല്ല അറ്റ്മോസ്ഫിയർ കൊടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ ബ്രീഡാവുന്നവരാണ് കോക്കറ്റെയിൽസ്. കിളികളെ കുറിച്ച് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ വാട്സാപ്പിലോ ഫേസ്ബുക്കിലോ മെസ്സേജ് അയക്കാവുന്നതാണ്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്ത വീഡിയോയിൽ കാണാൻ. താങ്ക് യു.